നിങ്ങൾക്കറിയാമോ, തുമ്മുമ്പോൾ കണ്ണു തുറന്നു വയ്ക്കാൻ പറ്റില്ല. തുമ്മുമ്പോൾ നമ്മുടെ തലച്ചോറ് ശക്തമായ ഒരു റിഫ്ലക്സ് സജീവമാക്കുന്നു. തുമ്മുമ്പോൾ നമ്മുടെ മുഖത്തെ ഞരമ്പുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്നു. അതിനാൽ കണ്ണുകൾ, മൂക്ക്, വായ എല്ലാം ഒരുമിച്ച് പ്രതികരിക്കുന്നു. തുമ്മുമ്പോൾ കണ്ണുകൾ അടക്കുന്നത് നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കുന്നതിനാണ്. അത് തലച്ചോറിന്റെ സുരക്ഷാ സംവിധാനമാണ്. കണ്ണുകൾ തുറന്നു തുമ്മാൻ ശ്രമിച്ചാലും തലച്ചോറ് യാന്ത്രികമായി കണ്ണുകൾ അടയ്ക്കും. ഇങ്ങനെയാണ് നമ്മുടെ ശരീരം സ്വയം സംരക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള അറിവുകൾ